ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ ഒരു സാധാരണ സോൾഡറിങ് ചെയ്യാൻ, അതായത് സോൾഡർ കൊണ്ട് സാധാരണ സോൾഡറിങ് ചെയ്യാൻ വെച്ചിട്ട് എങ്ങനെ SMD കമ്പോണൻസ് നമുക്ക് ഊരി മാറ്റാമെന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. മൂവ് ചെയ്ത് മാറ്റാനും അതുപോലെ തന്നെ സോൾഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു ട്രിക്ക്, അതെങ്ങനെയാണ് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. അതായത് സാധാരണ സോൾഡറിങ് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു സംഭവം റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഈ SMD ഒക്കെ കേടുപാടും കൂടാതെ ബോർഡിനൊക്കെ ഒരു കുഴപ്പവും വരാതെ നമുക്ക് അത് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് അഴിച്ചെടുത്തിട്ട് അത് വേറൊരു ബോർഡുമിലോട്ട് നമുക്ക് സിമ്പിളായിട്ട് മാറ്റി പിടിപ്പിക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചൂടാക്കിയിട്ട് ഡിസോൾഡർ ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഒന്നത് ചൂടാക്കി ഡിസോൾഡർ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. എനിക്കത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു ബാറ്ററി കണക്ട് ചെയ്യണം. 6 വോൾട്ടിൻ്റെയൊക്കെ ബാറ്ററി, 12 വോൾട്ടിൻ്റെയൊക്കെ ബാറ്ററി ഉണ്ടാവും ഈ എമർജൻസിയിലും അതുപോലെ തന്നെ UPS-ലൊക്കെ വെക്കുന്ന ബാറ്ററി. അതിൻ്റെ ബാറ്ററി കണക്ട് ചെയ്യുന്ന ഒരു ക്ലിപ്പാണത്. ഇതിലാണ് നമ്മൾ അങ്ങനത്തെ ഒരു ടിപ്പ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതായത് ഇതിന് രണ്ട് ഹോള് പോലത്തെ ഒരു ഇതുണ്ട്. അതിനുള്ളിൽ കറക്റ്റ് കിടക്കണം കോപ്പർ. നമുക്ക് ആവശ്യമുള്ള ലെങ്ത്തിന് മുറിച്ചെടുത്തിട്ട് ഇതിനകത്ത് കണക്ട് ചെയ്യാം. കറക്റ്റ് നമുക്ക് ആവശ്യത്തിന് എത്രയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നീളത്തിൽ നമുക്ക് 2 പീസ് നമുക്ക് മുറിച്ചെടുക്കണം. ഞാനിപ്പോൾ നീളത്തിൽ 2 പീസ് മുറിച്ചെടുക്കാം. അതിനുശേഷം ഈ ഹോളിൽ ഒരു ഹോളിൽ കയറ്റി വെക്കാം. അതുപോലെ അടുത്ത ഹോളിലും അത് ശരിക്കും ടൈറ്റ് ആക്കി വെക്കണം. അപ്പോൾ ടൈറ്റ് അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് നോസ് പ്ലെയറിനൊക്കെ പിടിച്ചിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് നോക്കാം. നല്ല ടൈറ്റ് ഇത് 2 ടിപ്പും ഒരേ രീതിയിൽ ഒരേ അകലത്തിൽ വന്ന രീതിയിൽ ഉറപ്പിച്ച് വെക്കാം. അങ്ങനെയെങ്കിൽ ഇത് നല്ല ടൈറ്റിൽ ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്. എൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു റൗണ്ട് ഷേപ്പും നമ്മുടെ കട്ടിൻ്റെ കട്ട് ചെയ്ത ഒരു ഇതായിട്ടിരിക്കണം. അപ്പോൾ നമുക്കത് എന്ത് ചെയ്യണം, അതൊന്ന് ജസ്റ്റ് ഒരു സോൾഡറിങ് ചെയ്യേണ്ട ടിപ്പ് പോലെ ചെറിയൊരു ചെത്തിക്കളഞ്ഞ ഒരു രീതിയിൽ, അതായത് ഒന്ന് പരത്തിയെടുക്കണം അവിടെ. അപ്പോൾ അതിനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു ചെറിയൊരു ഫയൽ വെച്ചിട്ട് നമ്മൾ വീട്ടിൽ ഫയൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഇവിടെ ഒന്ന് ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഷാർപ്പായിട്ട് കിട്ടും. ഞാൻ ജസ്റ്റ് ഒന്ന് ഫയൽ ചെയ്ത് ഷാർപ്പാക്കിയിട്ട് കാണിച്ചു തരാം. പരത്തിയും കൊണ്ടുള്ള ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുമ്പോൾ ശരിക്കും ഇതിൽ ഹീറ്റ് കൊടുക്കാനായിട്ട് പറ്റും. അതാണ് അങ്ങനെ പരത്തണത്. അതിനുശേഷം ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സോൾഡറിങ്ങിൻ്റെ ടിപ്പിൻ്റെ വണ്ണത്തിനനുസരിച്ച് നമുക്കിത് അകത്തി കയറ്റാൻ പറ്റും. ഞാൻ ഓൾറെഡി നേരത്തെ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നേരത്തെ ഫസ്റ്റ് ഇതിൽ ഞാൻ കാണിച്ചു തന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി എങ്ങനെയാണ് ചെയ്യണമെന്നുള്ള പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനൊരു പുതിയത് എടുത്തിട്ട് ചെയ്തത്. ഞാൻ ചെയ്ത് വെച്ചേക്കണ ഉപയോഗിച്ച് ഞാൻ ഡിസോൾഡർ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ബ്രദറായാണ് ഞാൻ കുത്തിയിട്ടേക്കണായിരുന്നു. അപ്പോൾ ഇത് ശരിക്കും ചൂടായിട്ടുണ്ട്. എന്താ വെച്ചാൽ നോക്കുമ്പോൾ തന്നെ ബ്ലഡ് ആ ടിപ്പും വെൽട്ടായിട്ട് പിടിക്കുന്നുണ്ട്. നല്ല രീതിയിൽ വെൽട്ടായിട്ട് പിടിച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ SMD റെസിസ്റ്റൻസ് വേണമെങ്കിൽ നമുക്ക് ഊരി മാറ്റാൻ പറ്റും. സിമ്പിളായിട്ട് നമ്മൾ ഊരിയെടുത്തു നമുക്ക്. അപ്പോൾ അതിൻ്റെ റെസിസ്റ്റൻസാണ് ഊരിയത്. നമുക്ക് അതിൻ്റെ LED ബൾബിൻ്റെ LED വേണമെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ ഒരു കേടുപാടും കൂടാതെ വേണമെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. സിമ്പിളായിട്ട് ഒരു കേടുപാടും കൂടാതെ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ ബോർഡിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു സോൾഡറിങ് ഒക്കെ വെച്ചിട്ട് ഡിസോൾഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഗ്ലാസ്സൊക്കെ പൊട്ടിപ്പോവും. നമുക്കിത് നല്ല രീതിയിൽ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റില്ല. നമുക്കിത് റീയൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്കിപ്പോൾ
വേറൊരു ബോഡിയിൽ നിന്ന് ഇപ്പോൾ ഒരു വർക്ക് ചെയ്യണ ഒരു LED വേറൊരു ബോർഡിലോട്ട് മാറ്റിയിടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഇതുപോലത്തെ ഒരു സംഭവം നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഈ LED കേടാവാതെ അഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു പ്രശ്നമാണ്, സാധാരണ നമ്മളൊരു വയർമ ലെഡ് പിടിപ്പിച്ചെടുക്കാനായിട്ട് എവിടെയെങ്കിലും സർഫസിൽ സോൾഡർ ചെയ്യാൻ വേണ്ടി ഈ വയറുമ്പോൾ നമുക്ക് കുറച്ച് ലെഡ് പിടിപ്പിച്ചെടുക്കാൻ നമ്മൾ സാധാരണ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലെഡ് സോൾഡറിങ് ചെയ്യാൻ എടുത്തിട്ട് ഇതിങ്ങനെ ടിൻ ചെയ്ത് നോക്കണതാണ്. പക്ഷേ അത് മര്യാദ കറക്റ്റായിട്ട് പിടിക്കില്ല. ഒന്നില്ലെങ്കിൽ ഇത് നമുക്ക് കൊണ്ടൊന്ന് ലെഡ് മുട്ടിച്ചിട്ട് സോൾഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ പിടിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു സംഭവമുണ്ട്. അതിൽ ഇതുപോലത്തെ ഒരു എന്താ പറയണ ഒരു മരത്തിൻ്റെ എന്തൊരു കറയാണെന്നാണ് പറയുന്നത്. ഇതിനെ നമ്മൾ അർപ്പൂസ് എന്നാണ് പറയണത്. ഇത് ഈ പൂജാ സാധനങ്ങളൊക്കെ വെക്കണ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടണത്. ഇതിന് അവർ പറയുന്ന പേര് അർപ്പൂസ് എന്നാണ്. ഇത് മറ്റേ പുകയ്ക്കാൻ വേണ്ടി ഇത് പൊടിച്ചിടും. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മൾ ഒന്ന് ചൂടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ നല്ല രീതിയിൽ പുക വരും, നല്ല സ്മെല്ലുമാണ്. അതുകൊണ്ട് നമുക്ക് വേറെ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇതുമ്പോൾ ഈ സോൾഡറിങ് നമുക്ക് ലെഡ് ഇതുപോലെ എടുത്തിട്ട് ജസ്റ്റ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് ലെഡ് പിടിക്കും. അങ്ങനെ അതുപോലെ ഇപ്പോൾ ഏതെങ്കിലും ഒരു കമ്പോണൻസ് അഴുക്കുള്ളൊരു കമ്പോണൻ്റ് കാലി ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു LED ആണ്, നിറച്ച് അഴുക്കാണ്. ഇത് നമുക്ക് വയറ് പിടിക്കണം. അതല്ലെങ്കിൽ നമ്മളിത് ചീവി ക്ലീൻ ആക്കണം. പക്ഷെ അതൊന്നും വേണ്ട. ഈ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അതൊന്ന് മുട്ടി കഴിഞ്ഞിട്ട് ടിൻ ചെയ്ത സൂപ്പറായിട്ട് ലെഡ് പിടിക്കും. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കമ്പോണൻ്റ് ഇപ്പോൾ കപ്പാസിറ്ററിൻ്റെ കാലം നമുക്കൊന്ന് ലെഡ് പിടിപ്പിക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് മുട്ടിച്ചിട്ട് അതൊന്ന് ഇതാക്കിയാൽ സൂപ്പറായിട്ട് ലെഡ് പിടിക്കും. അങ്ങനെ റെസിസ്റ്റൻസ് സൂപ്പറായിട്ട് ലെഡ് പിടിക്കും. നമുക്കപ്പോൾ അതുപോലെ ഈ ഒരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് നല്ലൊരു ഉപകാരമാണത്. ഇതിൽ മുക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സാഗിന് ഉരുകി അവിടെ വെള്ളം പോലെ ആയിട്ടുണ്ടാവും. ഇതാകുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഉരുകിയിട്ടുണ്ടെങ്കിൽ തന്നെ അതവിടെ തന്നെ സെറ്റായി, അപ്പോൾ തന്നെ സെറ്റായത് ഒരു കുഴപ്പമില്ല. അത് അങ്ങനെ നമുക്ക് ടേബിളും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സോൾഡറിങ് ചെയ്യാൻ മൊത്തം കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ സോൾഡറിങ് ചെയ്യാൻ ലെഡ് പിടിക്കണില്ല, അത് മൊത്തം അഴുക്കായി. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്ലീൻ ചെയ്ത് കളയുന്നതിന് പകരം ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബോഡിയിൽ നിന്ന് ഇപ്പോൾ കമ്പോണൻസ് ഡിസോൾഡർ ചെയ്യാൻ വേണ്ടി ഇതുപോലത്തെ ഡിസോൾഡറിങ് പമ്പ് ഉപയോഗിക്കാറുണ്ട്. നമ്മൾ ഡിസോൾഡർ ചെയ്യാൻ നേരത്ത് സോൾഡറിങ് നമ്മൾ കൊണ്ടിട്ടാണ് ഈ ഉരുക്കണത്, ഉരുക്കിയാണ് പോണത്. അപ്പോൾ നമുക്കത് ഒന്നില്ലെങ്കിൽ പുതിയ പമ്പ് വാങ്ങിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഈ ടിപ്പ് മാത്രമായിട്ട് വാങ്ങിച്ചു മാറ്റേണ്ടി വരും. ഇതിനൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ നമുക്ക് വേറൊരു ഐഡിയ, ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സംഭവമാണ്. അതാണ് ഈ ഉരുകി പോണത്. നമുക്ക് ശരിക്കും ചേർത്ത് വെച്ചിട്ട് ഡിസോൾഡർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടിപ്പിൽ നമുക്കൊരു റബ്ബറിൻ്റെ ഒരു സാധനം ഇട്ട് കൊടുക്കാം. അതിന് പറ്റിയൊരു സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ TVയുടെയൊക്കെ LOT നിന്ന് വരുന്ന ഔട്ട്പുട്ട് TVയിലോട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന വയറിൻ്റെ അറ്റത്ത് ലീക്കില്ലാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഫ്ലാപ്പാണത്. ഇത് നമുക്ക് ഇലക്ട്രോണിക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ ഇത് റബ്ബറാണ്. നമുക്ക് ഇവിടുന്ന് ഈ ഒരു പീസ് മാത്രം മുറിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ ഇടാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് മുറിച്ച് കാണിച്ചുതരാം. മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പൈപ്പിൻ്റെ രൂപത്തിൽ നമുക്ക് ഒരു പീസ് കിട്ടി. ഇതെടുത്തിട്ട് നമ്മുടെ സോൾഡറിങ് പമ്പിൻ്റെ എൻഡ് കുറച്ച് ഭാഗം ചാടി നിൽക്കുന്ന രീതിയിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഡിസോൾഡർ ചെയ്തിരിക്കാൻ പറ്റും. എന്ന രീതിയിൽ ലെഡ് വലിഞ്ഞു വരും. സോൾഡറിങ് ഒക്കെ അറിയാത്ത ഏതൊരാൾക്ക് വേണമെങ്കിൽ ഇത് സിമ്പിളായിട്ട് യൂസ് ചെയ്ത് പഠിക്കാന്നുള്ളൂ. അപ്പോൾ അവരുടെ ഡിസോൾഡറിങ് പമ്പിൻ്റെ എൻഡ് കരിഞ്ഞ് നാശമാവില്ല ഇരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.